أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الذي يمكن الخلائق ثم ينجيهم منها عبرة لأولي الألباب، بقوله تعالى: ولنبلونكم بشيء من الخوف والجوع ونقص من الأموال والأنفس والثمرات وبشر الصابرين. والصلاة والسلام على سيدنا محمد الدافع البلاء والوباء والقحط والألم، على آله وأصحابه أجمعين. ഇപ്പോഴത്തെ പ്രത്യേകമായ സാഹചര്യം കൊറോണ വൈറസിൻ്റെ വ്യാപനം, COVID-19 എല്ലാം നിശ്ചലമാക്കിയിരിക്കുക. ലോകം മുഴുവനും വലിയൊരു പരീക്ഷണത്തെ നേരിടുകയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടക്കപ്പെട്ടു, മറ്റ് വിജ്ഞാന പ്രചരണത്തിൻ്റെ സ്രോതസ്സുകളൊക്കെയും നിശ്ചലമായ ഘട്ടത്തിൽ മുമിനീയങ്ങളായ ആളുകൾ ഇബാദത്തുകളെ കൊണ്ട് അല്ലാഹുവിലേക്ക് അടുക്കുകയും പരമാവധി ഒഴിവു സമയങ്ങൾ വിജ്ഞാന സമ്പാദനത്തിന് വേണ്ടി ചെലവഴിക്കുകയും മറ്റ് ജനസേവനങ്ങളിൽ വ്യാപൃതരാകുകയും ചെയ്യേണ്ട സന്ദർഭമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വലിയ പ്രയാസത്തിൽ നിന്ന് ലോകത്തെ രക്ഷിക്കും. ഈ ഒഴിവു സമയം മഹാനായ ഉസ്ലാമദി അല്ലാഹു അൻഹുവിൻ്റെ വിശ്വവിഖ്യാതമായ ഒരു ഗ്രന്ഥമാണ് ഫുതൂഹുൽ ഗൈബ്, അല്ലാഹുവിൻ്റെ അദൃശ്യ ലോകത്തേക്കുള്ളൊരു വാതായനം എന്ന അർത്ഥം കുറിക്കുന്ന ഈ ഗ്രന്ഥത്തിൽ തൻ്റെ മുരീദുമാരോട് നൽകിയ ഒരുപാട് ഉപദേശങ്ങളും അവിടുത്തെ ഒരുപാട് വാക്യങ്ങളുമാണ് ഉൾക്കൊള്ളുന്നത്. ധാരാളം ഗ്രന്ഥങ്ങൾ, പ്രത്യേകിച്ച് മുന്നത്ത് താലിബിൻ പോലത്ത ധാരാളം ഗ്രന്ഥങ്ങൾ, അതുപോലെ അവിടുത്തെ പ്രസിദ്ധമായ പ്രഭാഷണങ്ങളുടെ സമാഹരണം, അതിലുപരി ലക്ഷക്കണക്കിന് മുരീദുമാർ ലോകത്തിന് സംഭാവന നൽകിയവരാണ് മഹാനവർ. അവിടുത്തെ ഈ ഗ്രന്ഥത്തിൽ മഹാനവർകൾ ഒന്നാമതായി നൽകിയ വക്കാല, അൽ മഖാലത്തുൽ ഊല ഫീമാ ലാ ബുദ്ധ ലികുല്ലി മുഅ്മിനീൻ, ഒന്നാമത്തെ വാക്യം ഒരു മുഅ്മിനായ മനുഷ്യന്, എല്ലാ മുഅ്മിനും അത്യന്താപേക്ഷിതമായ കാര്യം എന്ന് തലക്കെട്ടിൽ മഹാനവർ പറയുന്നു. ഖാല റളിയല്ലാഹു തആല അൻഹു വഅർദാഹ് لا بد لكل مؤمن في سائر احواله من ثلاثه اشياء. ഏത് മുഅ്മിനായ മനുഷ്യനും അവന്റെ എല്ലാ അവസ്ഥയിലും ഈ മൂന്ന് കാര്യങ്ങൾ കൂടാതെ കഴിയുകയില്ല. അമ്രുൻ യംതതിലുഹു, അവൻ വഴിപ്പെടേണ്ട ഒരു കാര്യം, അവൻ അനുഷ്ഠിക്കേണ്ട ഒരു കാര്യം. വനഹിയുൻ യജ്തലിബുഹു, അവൻ വെടിയേണ്ട, വിരോധിക്കപ്പെട്ടൊരു കാര്യം. വഖദ്റിയുള്ള ബിഹി, അവൻ തൃപ്തിപ്പെടേണ്ട ഒരു പ്രത്യേകമായ കണക്ക്. അവ ഏറ്റവും ചുരുങ്ങിയ അഖല്ലു ഹാലത്തിൽ മുഅ്മിനി, ഒരു മുഅ്മിനായ മനുഷ്യന്റെ അവസ്ഥയിൽ ഏറ്റവും ചുരുങ്ങിയത്, ലാ യഖ്ലു ഫീഹാ, അതിൽ ഒഴിവാവുകയില്ല. മിൻ അഹദി ഹാദിഹി അഷ്യാഇ സലാസത്തി, ഈ മൂന്ന് കാര്യങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒന്നില്ലാത്തൊരവസ്ഥ ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ഫയംബഗീലഹു അൻ യൽസമ ഹമ്മുഹ ഖൽബുഹു, അവൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, അവൻ്റെ മുഖ്യമായ വിഷയം അവൻ്റെ ഹൃദയമായിരിക്കും.
ആ ഹൃദയത്തെ അവൻ എപ്പോഴും ശ്രദ്ധിച്ചു കൊണ്ടേയിരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളുടെ ഒരു മനുഷ്യന്റെ ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്. സുവരിക്കും വൈല അജിസാമിക്കും വലാക്കി ഒവ്വൊരു ഇല പുലൂപിക്കും ഹബീബായുള്ള ഹദീസ് നമ്മളൊക്കെ പഠിച്ചത്. ശരീരത്തിന്റെ ആകൃതിയല്ല, വേഷവിധാനങ്ങളല്ല, ഹൃദയമാണ് അല്ലാഹു തആല ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഹൃദയത്തിലേക്ക് എന്ത് കടന്നു വരണം, എന്താണ് ചിന്തിക്കേണ്ടത് എന്ന് എപ്പോഴും അവൻ തൻ്റെ ഹൃദയത്തെ അവൻ സൂക്ഷിച്ചുകൊണ്ട് നിർബന്ധമാക്കി കൊണ്ടിരിക്കും. ആദ്യം പറഞ്ഞ കാര്യം അമ്രു യന്തതിലു, ഇത് എല്ലാ വിഷയത്തിലും ബാധകമാണ്. നിസ്കാരത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൻ്റെ ഫറളുകളും സുന്നത്തുകളും അവൻ വെളിപ്പെടേണ്ട കാര്യം, ആ നിസ്കാരത്തെ വാത്തിലാകുന്ന കാര്യങ്ങളെ വെടിയണം. ഖദ്നിയുള്ളാബിഹി, അതിൻ്റെ സ്വീകാര്യതയും അത് അള്ളാഹുവിൻ്റെ അടുക്കൽ കണക്കാക്കപ്പെട്ടത്. അതുപോലെ എല്ലാ വിഷയത്തിലും, ഇപ്പൊ കൊറോണയാണെങ്കിലും അതിൻ്റെ വിഷയത്തിൽ മുമിനികൾ ചെയ്യേണ്ട കാര്യം എന്താ, വഴിപ്പെടേണ്ട കാര്യം ഒന്ന്, ഭരണാധികാരികളും ആരോഗ്യ വിദഗ്ധരും നമ്മൾ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ അനുസരിച്ചുകൊണ്ടേയിരിക്കണം. അവർ അതിൻ്റെ വ്യാപനത്തെ തടയാൻ വേണ്ടി അവർ വിരോധിച്ച കാര്യങ്ങൾ, അഥവാ സാമൂഹിക അകലം, പരസ്പര സ്പർശനം, അതുപോലെ തന്നെ കൂടിയിരിക്കൽ, അങ്ങനെ അതിനെ വ്യാപിപ്പിക്കുന്ന കാര്യങ്ങളെ തൊട്ടുപിടിയായി അള്ളാഹു തആല കണക്കാക്കിയ. ഇപ്പോൾ തന്നെ നമ്മൾ വാർത്തയിൽ കേട്ടു, ഒരടയാളവും പ്രത്യക്ഷപ്പെടാത്ത ആളുകളിലും അത് കോവിഡ് സ്ഥിരപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അള്ളാഹു തആല കണക്കാക്കിയ ആളുകൾക്ക് ഉണ്ടാവും. അപ്പൊ അതില് പൊറുതികേട് കാട്ടാതെ ക്ഷമയോടുകൂടി പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ച് അള്ളാഹുവിന് വഴിപ്പെടുക. മാത്രമല്ല ആ ഹൃദയം കൊണ്ട് അവന്റെ നഫ്സിനെ അവൻ ഉണ്ടാക്കണം, അതിൽ നിയന്ത്രിച്ചുകൊണ്ടിരിക്കും. ആ കൽബുകൊണ്ട് ശരീരത്തെ നഫ്സിനെ അവൻ എന്ത് ചെയ്യണം, നിയന്ത്രിക്കണം. അവന്റെ എല്ലാ അവസ്ഥയിലും അവന്റെ അവയവങ്ങൾ അവൻ മുഹാഫത്ത് ചെയ്യണം, അവനെ സംരക്ഷിക്കുകയും നിയന്ത്രിക്കുകയും വേണം. അപ്പൊ ഹൃദയത്തിൽ വരുന്നതാണ്, അതാണ് നഫ്സിന് പ്രേരണ നൽകുന്നത്. ആ നഫ്സ് പ്രേരിപ്പിക്കുന്നതാണ് മനുഷ്യൻ പ്രവർത്തിക്കുന്നത്. അപ്പൊ എല്ലാ അവസ്ഥയിലും അവന്റെ ഹൃദയത്തെ സൂക്ഷിച്ച്, ശരീരത്തെ നിയന്ത്രിച്ച്, അതിനനുസരിച്ച് അവയവങ്ങളെ ഉപയോഗപ്പെടുത്തി മുഴുവൻ സമയങ്ങളിലും അള്ളാഹുവിൻ്റെ കൽപ്പനകളെ, ഇത്തിസാലുകളെ വലിച്ചു, അവൻ്റെ നിരോധനകളെ വെടിഞ്ഞ് അള്ളാഹു കണക്കാക്കി തൃപ്തിപ്പെടുന്ന ഒരവസ്ഥ. എന്നെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം കാര്യം അത് അനുവർത്തിക്കേണ്ടതാണ്. ഈമാൻ കാര്യം അത് ഉൾക്കൊള്ളുകയും അത് രണ്ടിൻ്റെയും സത്തയായ എഹ്സാൻ ഗുണകാംക്ഷ അള്ളാഹു തആല നമ്മെ കാണുന്നുണ്ട്. നമ്മൾ അള്ളാഹുവിനെ കാണുന്നുണ്ടെങ്കിലും ഇതൊക്കെ കാണുന്നുണ്ട്. ഈ കൊറോണയും പ്രയാസങ്ങളൊക്കെ അബ് കാണുന്നവനാണ്. അള്ളാഹുത്താൽ അതിൽ പരിഹാരം നൽകുമെന്ന് നമ്മൾ ഉറച്ച് വിശ്വസിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങി ഇബാദത്തുകളുമായി, അതുപോലെ സൽക്കർമ്മങ്ങളുമായി റബ്ബിലേക്ക് അടുക്കുകയും ചെയ്യേണ്ട സമയമാണ്. പക്ഷേ സമയം പോലെ ഓരോ മക്കാലകളും ചില മക്കാലകൾ, ഇത് വളരെ ഏറ്റവും ചുരുങ്ങിയ ഒരു മക്കാലയാണ്. പക്ഷേ ഏതൊരവസ്ഥയിലും, പ്രയാസഘട്ടത്തിലും സന്തോഷഘട്ടത്തിലും ഒക്കെയും മനുഷ്യൻ എല്ലാ അവസ്ഥകളിലും ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ മുന്നേറേണ്ടത്. ഇൻഷാല്ലാ സമയം പോലെ അടുത്ത മക്കാലകളും വിശദീകരിക്കുന്ന ബോധത്താല ഇപ്പൊ ലോകം ചെന്നെത്തിയിരിക്കുന്ന ഈ പ്രയാസത്തിൽ നിന്നും മുമിനീങ്ങളെ എന്ന് വേണ്ട മനുഷ്യരെ ലോകത്തെ ഉണ്ടാക്കും രക്ഷിക്കട്ടെ. ഇത്രയും പെട്ടെന്ന് ഇതിൻ്റെ അവസാനം നൽകി അള്ളാഹു തആല എന്ന് രക്ഷിക്കുമാറാകട്ടെ.